ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ ബിരിയാണിയാണ്. ബിരിയാണിക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. 2 കിലോ ചിക്കൻ, ഉപ്പ് ആവശ്യത്തിന്, മല്ലിപ്പൊടി 2 ടേബിൾ സ്പൂൺ, മുളക് പൊടി 2 ടേബിൾ സ്പൂൺ, മഞ്ഞൾപ്പൊടി 2 ടീസ്പൂൺ, ഗ്രാമ്പൂ, പട്ട, ഏലക്ക, 5-6 കുരുമുളക്, 5 സവാള, ഗരം മസാല, 2 വലിയ ജീരകപ്പൊടി, 15 അല്ലി വെളുത്തുള്ളി, 6 പച്ചമുളക്, 3 തക്കാളി, തൈര്. ഇനി ചിക്കൻ പൊരിക്കാനുള്ള മസാല ഉണ്ടാക്കി വയ്ക്കാം. അതിന് 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ വലിയ ജീരകപ്പൊടി, 2 ടേബിൾ സ്പൂൺ തൈര്. എല്ലാം കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. എന്നിട്ട് നമുക്കിതിലേക്ക് ചിക്കൻ ആഡ് ചെയ്യാം. എന്നിട്ട് ചിക്കൻ ആഡ് ചെയ്തതിന് ശേഷം നന്നായി നമ്മൾ ഈ മസാല ചിക്കനിലോട്ട് പരട്ടി വയ്ക്കണം. എന്നിട്ട് ഇതൊരു അരമണിക്കൂർ മാഗ്നേറ്റ് ചെയ്ത് വെക്കണം. അരമണിക്കൂർ അല്ലെങ്കിൽ 1 മണിക്കൂർ ആയാലും കുഴപ്പമില്ല. ഈ മസാലയിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പൊടി, ഉപ്പ്, പിന്നെ കുറച്ച് വിനീഗർ കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. നേരത്തെ പറയാൻ വിട്ടുപോയതാണ്. ഇതുകൂടി ആഡ് ചെയ്തിട്ട് വേണം നന്നായി മിക്സ് ചെയ്യാൻ. മസാല നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ മസാലയിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. പാൻ ചൂടായതിന് ശേഷം അതിലേക്ക് നമുക്ക് ഒരു 2-3 ടീസ്പൂൺ ഓയിൽ ചേർക്കുക. ഓയിൽ ചൂടാകുമ്പോൾ നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായി വഴറ്റണം. ഇതൊരു ബ്രൗൺ കളർ ആവുന്ന വരെ വഴറ്റണം. എന്നിട്ട് ഇതൊരു ബ്രൗൺ കളർ ആയതിനു ശേഷം നമുക്ക് സവാള ആഡ് ചെയ്യാം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. ചിക്കനിൽ ഓൾറെഡി ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇപ്പോൾ ചേർക്കുന്നത് വെറും മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ട് അങ്ങനെ ശ്രദ്ധിച്ചിട്ട് വേണം ഉപ്പ് ചേർക്കാൻ. ഇപ്പോൾ ഇത് നന്നായി വഴങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ചേർക്കാം. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ വലിയ ജീരകപ്പൊടി. ഇതെല്ലാം കൂടി നന്നായി വഴന്ന ശേഷമാണ് നമ്മൾ തക്കാളി ആഡ് ചെയ്യുക. ഇനി ഇതൊരു 5 മിനിറ്റ് നമ്മൾ അടച്ചു വയ്ക്കണം. ഈ സമയം കൊണ്ട് നമുക്കിനി ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യാൻ ഞാനിവിടെ യൂസ് ചെയ്യുന്നത് വെളിച്ചെണ്ണയാണ്. ഇനി നമുക്ക് മസാല തുറന്ന് നോക്കാം. ഇപ്പോൾ എല്ലാം നന്നായി വഴന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തൈര് ആഡ് ചെയ്യാം. 2 ടേബിൾ സ്പൂൺ തൈരാണ് ആഡ് ചെയ്യുന്നത്. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യുക. ഇനി ഇത് നന്നായിട്ട് വഴറ്റണം. ഞാനിവിടെ യൂസ് ചെയ്തിട്ടുള്ളത് മിൽക്കി മിസ്റ്റിൻ്റെ തൈരാണ്, പുളിയില്ലാത്ത തൈരാണ്. തൈര് ആഡ് ചെയ്തതിന് ശേഷം നന്നായി വഴറ്റിയെടുക്കണം. ഇനി ഇത് ചെറിയ സിമ്മിലിട്ടതിന് ശേഷം അടച്ചു വയ്ക്കാം. ഇപ്പോൾ ചിക്കൻ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഈ മസാലയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ചിക്കനും മസാലയും നന്നായി മിക്സ് ആയതിന് ശേഷം നമുക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് റൈസ് പ്രിപ്പയർ ചെയ്യാം. പാൻ ചൂടാവുമ്പോൾ അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയും 2 ടേബിൾ സ്പൂൺ ഗീയും കൂടി ചേർക്കുക. ഇനി ഇത് ചൂടാവുമ്പോൾ ഇതിലേക്ക് ഗ്രാമ്പൂ, പട്ട, ഏലക്ക ഇട്ട് കൊടുക്കുക. 4
കപ്പ് അരി കഴുകി വാർത്ത് വെച്ചതാണിത്. ഇനി ഇത് ആഡ് ചെയ്യുക. ഒരു 5 മിനിറ്റ് ഇതൊന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് തിളച്ച വെള്ളം ചേർക്കണം. 4 കപ്പ് അരിക്ക് 8 കപ്പ് വെള്ളമാണ് എടുക്കേണ്ടത്. അരിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മുടെ റൈസ് റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്ക് ബിരിയാണി സെറ്റ് ചെയ്യാം. ലെയറായിട്ടാണ് സെറ്റ് ചെയ്യുന്നത്. ഒരു ടേബിൾ സ്പൂൺ പാൽപ്പൊടിയിൽ കുറച്ച് കളറ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ ചെയ്താൽ മതി. ഇതൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ഇത് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം. നമ്മുടെ ബിരിയാണി റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. നിങ്ങളുടെ അഭിപ്രായങ്ങളും എല്ലാം നിങ്ങൾ കമൻറ്റിൽ അറിയിക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.